ഹാപ്പി ന്യൂ ഇയർ. ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തുടങ്ങാൻ വിചാരിച്ച് തെക്കിയിൽ ഹോട്ടൽ സഫീറിൻ്റെ ഓപ്പോസിറ്റ് യൂണിയൻ കോംപ്ലക്സിനുള്ള നേച്ചർ ട്രീസ് 6 ഇയേഴ്സ് ആയിട്ടോ ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇവരുടെ കയ്യിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഓർഗാനിക് ഹണി, പരിപ്പ്, കടല, നമ്മളെ ചോറ്, പിന്നെ സ്കിൻ കെയർ പ്രൊഡക്ട്സ്, അങ്ങനെ ഇല്ലാത്ത ഐറ്റംസ് ഇല്ല കേട്ടോ. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഓർഗാനിക് സ്റ്റോറാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിലോ അല്ലെങ്കിൽ അസുഖമുള്ള ആൾക്കാർ, ഓർഗാനിക് ഫുഡ് താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കോ എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഓർഗാനിക് ഹണി അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, വെർജിൻ കോക്കനട്ട് ഓയിൽ, ഫേസ് പാക്ക്, ഹെയർ കളർ, ഹെയർ ഹെന്ന, അങ്ങനെ എല്ലാം ഓർഗാനിക് ആയിട്ടുണ്ട്. സോപ്പ് പൗഡറൊക്കെ ഓർഗാനിക് ആണ് കേട്ടോ. അതിൻ്റെ വെള്ളം വേണമെങ്കിൽ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ നല്ല ഓർഗാനിക് ആയിട്ട് ഈ വർഷം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതേപോലത്തെ സ്പോട്സിന് ഫോളോ മൈ ഫുഡ് സ്റ്റോറീസ്.